Praise the Lord, praise the Lord. സ്നേഹമുള്ളവരെ, കത്തോലിക്ക സഭയുടെ വിശ്വാസ നിക്ഷേപം അപ്പസ്തോലിക ഭരണഘടന, അപ്പസ്തോലിക് കോൺസ്റ്റിറ്റ്യൂഷൻ, അതാണ് കാറ്റക്കിസം ഓഫ് കാത്തലിക് ചർച്ച്. ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും ദൈവത്തിൻ്റെ വലിയ കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. ഇന്ന് ഈ പഠനത്തിൻ്റെ ഭാഗമായി നമ്മൾ കിഴക്കിൻ്റെ വെളിച്ചം, ഓറിയൻ്റാലെ ലൂമൻ പഠിക്കുന്നു. 908-ാമത്തെ എപ്പിസോഡാണ്. ഇന്ന് ഏപ്രിൽ മാസം 19-ാം തീയതി 2024. നമുക്ക് ഈ കിഴക്കിൻ്റെ വെളിച്ചം ഇങ്ങനെ പഠിക്കാൻ കാരണമായത് എറണാകുളത്ത് സിറോ മലബാർ സഭയിൽ ഉണ്ടായ പ്രശ്നങ്ങളാണ്. നമ്മൾ പ്രത്യേകിച്ച് എറണാകുളത്തിന് വേണ്ടിയും സിറോ മലബാർ സഭ മുഴുവനും വേണ്ടിയും പൊതുവായിട്ട് കത്തോലിക്ക സഭ മുഴുവനും വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം വളരെ ആളുകൾക്കറിയില്ല കത്തോലിക്ക സഭയിൽ ഈ 23 കിഴക്കൻ സഭകളുണ്ടെന്നും അല്ലെങ്കിൽ പൗരസ്ത്യ സഭകളുണ്ടെന്നും ആ പൗരസ്ത്യ സഭകളുടെ ഏറ്റവും പൗരാണികമായ ആരാധനാക്രമങ്ങൾ കത്തോലിക്ക സഭ മുഴുവൻ്റെയും പിതൃസ്വത്താണെന്നും അതിനെ ആദരണീയവും പുരാതനവുമായ പാരമ്പര്യം എന്ന് ഇവിടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശേഷിപ്പിച്ചിരിക്കുന്നതും രണ്ടാം വത്തിക്കാൻ സുനഹദോസിൽ അടിവരയിട്ട് പ്രത്യേകം ഊന്നി പറഞ്ഞിരിക്കുന്നതും ഈ പാരമ്പര്യത്തിന് യാതൊരു തരത്തിലും മാറ്റാൻ പാടില്ല. അതിൻ്റെ അകത്തടങ്ങിയിരിക്കുന്ന ആത്മീയ രഹസ്യങ്ങളെ ഉൾക്കൊള്ളാനും അതിൽ അത് തലമുറകളിലേക്ക് പകരാനും നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്ന് സ്നേഹമുള്ളവരെ, അതിനാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കാലഘട്ടത്തിൽ ഇതിന് വിപരീതമായുള്ള ആശയങ്ങളും പ്രശ്നങ്ങളും ഒരുപാട് നിലനിൽക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്നത്, ദൈവമേ ഈ ജ്ഞാനം സഭയെല്ലാവർക്കും ലഭിക്കണമേ. കിഴക്കിൻ്റെ വെളിച്ചത്തിൻ്റെ 1-ാം അധ്യായത്തിൽ തന്നെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത്, ഈ പ്രബോധനം പൗരസ്ത്യ ക്രിസ്തീയതയെ അറിയുന്നത് തന്നെ ഒരു വിശ്വാസാനുഭവമാണ്. സ്നേഹമുള്ളവരെയും, നമുക്ക് സ്വർഗസ്ഥനായ പിതാവേ എന്ന് പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് സഭ മുഴുവനും വേണ്ടിയും പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ ഈ കിഴക്കിൻ്റെ വെളിച്ചം എല്ലാവരെയും പ്രകാശിപ്പിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണം. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുത്. ദുഷ്ടാരൂപിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സ്നേഹമുള്ളവരെ, കിഴക്കിൻ്റെ വെളിച്ചത്തിൻ്റെ ഈ പഠന പരമ്പരയിലെ വീണ്ടും റിവൈസ് ചെയ്ത് നമ്മൾ പഠിക്കുന്നതിൽ 16-ാമത്തെ ഖണ്ഡികയിലെ ആരാധനാത്മകമായ നിശബ്ദത, അതിൽ ഇന്നലെ നമ്മൾ പഠിച്ച കാര്യം ഇതാണ്. പൗരസ്ത്യ ക്രിസ്തീയതയുടെ അപ്പോഫാറ്റിസം, നിഷേധ സിദ്ധാന്ത പ്രകാരം ദൈവത്തെ അറിയുന്നത് കൂടുതൽ ഇങ്ങനെ അപ്പോഫാറ്റിസം ഇങ്ങനെയാണ് ഉണ്ടായത്. ദൈവത്തെ അറിയുന്നത്
ഇങ്ങനെയാണ് അറിയുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ മനുഷ്യൻ കൂടുതൽ വളരുന്നതനുസരിച്ച് സത്ത ഗ്രഹിക്കാനാവാത്ത അപ്രാപ്യമായ രഹസ്യമാണ്. സത്ത ഗ്രഹിക്കാനാവാത്ത അപ്രാപ്യമായ രഹസ്യമാണ് ദൈവം. കൂടുതൽ അവബോധം അവനുണ്ടാവുന്നു. പിടികൊടുക്കാത്തതും വ്യക്തിപരമല്ലാത്തതുമായ യാഥാർത്ഥ്യങ്ങളിൽ മനുഷ്യൻ സ്വയം നഷ്ടപ്പെടുത്തുന്ന സ്പഷ്ടമല്ലാത്ത ആധ്യാത്മ ദർശനമായി ഇതിനെ കൂട്ടിക്കുഴയ്ക്കരുത്. അങ്ങനെയും ചില സിദ്ധാന്തങ്ങളുണ്ട്. എന്നാൽ അതുപോലെ അല്ല ഇത്. നേരെ മറിച്ച് പൗരസ്ത്യ ക്രിസ്ത്യാനികൾ തിരിയുന്നത് ജീവിക്കുന്ന വ്യക്തികളായി വാത്സല്യപൂർവം സന്നിഹിതനായിരിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ആയ ദൈവത്തിലേക്കാണ്. ദൈവത്തിനെ അവർ ആഘോഷപൂർവവും വിനീതവും പ്രൗഢവും ലളിതവുമായ ആരാധനാ സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. അത് കിഴക്കിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഉദാഹരണമായിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞു, ദൈവമേ നീ പരിശുദ്ധനാകുന്നു. ആ പ്രാർത്ഥനയും അതുപോലെ സീറോ മലബാർ കുർബാന ക്രമത്തിൽ സർവാധിപനാം കർത്താവേ നിൻ തുതി ജങ്ങൾ, അങ്ങനെയുള്ള വളരെ പ്രത്യേകമായ ഇതെല്ലാ രീതികളിലും ഇല്ല. ഓരോ രീതികളുടെയും പ്രത്യേകമായ ഒരു ആരാധനാ ഗാനമാണത്. എല്ലാ രീതികളിലും അതില്ല, ഓരോ രീതികളിലും വ്യത്യസ്തമായിട്ട്. അപ്പോൾ കിഴക്കൻ സഭകളിൽ 23 കിഴക്കൻ സഭകളിലും ഇങ്ങനെ അതിൻ്റെ അവരുടെ തനിമ, അവരുടെ മാത്രമായിട്ടുള്ള ആ തനിമ നിലനിൽക്കുന്നു. ബൈസൻ്റെ ലിറ്റർജിയിൽ ഈ കാലഘട്ടങ്ങളിൽ വളരെ പ്രത്യേകം അവർ പാടുന്ന ഒന്നാണ് Christ is risen from the dead. By death he conquered death. By death he conquered death. And to those in the graves he granted life. Christ is risen from the dead. Lord have mercy, Lord have mercy, Lord have mercy. കുര്യലൈസോൺ. അപ്പം ഇങ്ങനെ ആരാധനാക്രമത്തിൽ പ്രത്യേകമായ ഗീതങ്ങൾ ആരംഭിച്ചുകൊണ്ട് അവർ ഈ ത്രിത്വൈക ദൈവത്തെ ആരാധിക്കുന്നു. പൗരസ്ത്യ സഭകളിൽ ഇപ്പോൾ ഞാനിതെല്ലാം പറയുമ്പോൾ എൻ്റെ അകത്ത് വലിയ ആവേശമാണ്. 23 സഭകളിലും പ്രത്യേകമായ ഈ ആരാധനകളെക്കുറിച്ച് നമ്മൾ പഠിക്കണം. അപ്പോൾ നമ്മൾ ഈ കിഴക്കിൻ്റെ വെളിച്ചം പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് പലരും പങ്കുവച്ചത് പറയുകയാണ്, ഇപ്പോഴാണ് മനസ്സിലായത് കത്തോലിക്കാ സഭയിൽ ഇത്ര ബഹത്തായ 23 പൗരസ്ത്യ സഭകളുണ്ടെന്നും അതിനെ വളരെ വ്യത്യസ്തമായ ആരാധനക്രമങ്ങളുണ്ടെന്നും. കന്ദീശാലാഹ കണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആ ആരാധന, അതിനെക്കുറിച്ചിവിടെ പറയുന്നത് ദൈവത്തിനെ അവർ ആഘോഷപൂർവവും വിനീതവും പ്രൗഢവും ലളിതവുമായ ആരാധനാ സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. അപ്പോൾ ഈ അർപ്പണത്തിലൂടെ എന്ത് സംഭവിക്കുന്നു?
ഇനിയാണ് ഇതിൻ്റെ പ്രധാനമായ പ്രബോധനം. എന്നാൽ ഒരുവൻ ഈ സന്നിധാനത്തിലേക്ക് കൂടുതൽ അടുക്കുന്നത് സർവോപരി ആരാധനാത്മകമായ നിശബ്ദതയിൽ പരിശീലിക്കപ്പെടാൻ സ്വയം അനുവദിക്കുമ്പോഴാണ് ആരാധനാത്മകമായ നിശബ്ദതയിൽ. അപ്പോൾ ഈ ഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് ആരാധനാക്രമത്തിൽ നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഈ ത്രിത്വൈക ദൈവം വസിക്കുന്നു എന്നും അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കണം ആരാധനാക്രമത്തിൽ. എന്താണ് ആരാധനാക്രമം എന്ന് പറഞ്ഞാൽ, ലിറ്റർജി എന്ന് പറഞ്ഞാൽ വെളിവാക്കപ്പെടുന്നു, സന്നിഹിതമാക്കപ്പെടുന്നു, പകർന്നു കൊടുക്കപ്പെടുന്നു. അത് നമുക്ക് ഈ ഈസ്റ്റർ സമയത്ത് കിട്ടിയ വലിയ ഒരു പ്രബോധനമാണ്. അപ്പോൾ ഈ കിഴക്കിൻ്റെ വെളിച്ചം അത് തന്നെയാണ്. ആരാധനക്രമമാണ് ഇവിടുത്തെ പ്രധാന വിഷയം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടർന്ന് ഇനി പറയുന്ന ഒരു വാചകം വളരെ പ്രത്യേകമാണ്. കാരണം ദൈവത്തെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നതിൻ്റെ പരമകാക്കയിലെത്തുമ്പോൾ കാണുന്നത് അവിടുത്തെ സമ്പൂർണമായ അതീന്ദ്രിയാവസ്ഥയാണ്. ഇതെല്ലാവരും ഒന്ന് ഏറ്റുപറഞ്ഞേ. കാരണം ദൈവത്തെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നതിൻ്റെ പരമകാഷ്ഠയിലെത്തുമ്പോൾ കാണുന്നത് അവിടുത്തെ സമ്പൂർണമായ അതീന്ദ്രിയാവസ്ഥയാണ്. അതീന്ദ്രിയാവസ്ഥയ്ക്ക് ഇംഗ്ലീഷിൽ പറയുന്നത് ട്രാൻസെൻഡൻസ്, അബ്സല്യൂട്ട് ട്രാൻസെൻഡൻസ്. ഇവിടെ പറയുകയാണ്, ഫോർ അറ്റ് ദ കൾമിനേഷൻ ഓഫ് ദ നോളജ് ആൻഡ് എക്സ്പീരിയൻസ് ഓഫ് ഗാഡ് ഈസ് ഹിസ് അബ്സല്യൂട്ട് ട്രാൻസെൻഡൻസ്. അപ്പോൾ ഈ അബ്സല്യൂട്ട് ട്രാൻസെൻഡൻസ്, ദൈവത്തെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുക. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏകസത്യദൈവമായ അങ്ങയെ അറിയുകയും അങ്ങയച്ച യേശുക്രിസ്തുവിനെ അറിയുകയും ചെയ്യുന്നതാണ് നിത്യജീവൻ, യോഹന്നാൻ 17:3. അപ്പം ഈ ആരാധനാത്മകമായ നിശബ്ദതയിലൂടെയാണ് ദൈവത്തെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നത്. അറിയുകയും അനുഭവിക്കുകയും, അതാണ് മണവാളനും മണവാട്ടിയും പരസ്പരം ആ നിത്യമായ ആശ്ലേഷത്തിലേക്ക് വരുമ്പോൾ ദൈവവുമായി ഉള്ള ആശ്ലേഷത്തിലേക്ക് വരുമ്പോൾ, ആ ലയനത്തിലേക്ക് വരുമ്പോഴാണ് ദൈവത്തെ അറിയുകയും അനുഭവിക്കുകയും, ദൈവത്തെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നതിൻ്റെ പരമകാഷ്ഠ. ദൈവത്തെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നതിൻ്റെ പരമകാഷ്ഠയിലെത്തുമ്പോൾ കാണുന്നത് അവിടുത്തെ സമ്പൂർണമായ അതീന്ദ്രിയാവസ്ഥയാണ്. അവിടുന്ന് അബ്സല്യൂട്ട് ട്രാൻസെൻഡൻസ്, അതായത് അങ്ങ് സർവവ്യാപിയാണെന്നും അങ്ങ് സൃഷ്ടിപ്രപഞ്ചം മുഴുവനിലും പ്രസരിച്ചിരിക്കുന്നവനാണെന്നും ഈ പ്രപഞ്ചത്തിൻ്റെ അനാദി മുതൽ അനന്തത വരെ ഉള്ള അങ്ങയുടെ ആ നിത്യതയുടെ ഇന്ന് നിത്യത, ആ നിത്യതയാണ് അനാദി മുതൽ അനന്തതയുള്ള ആ നിത്യതയാണ് ദൈവം. എന്നാൽ ആ ദൈവം ഇന്ന് ആ നിത്യതയുടെ ഇന്ന്, അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നിത്യതയുടെ ഇന്ന്. നിത്യത എന്നാൽ എന്താണ്? അനാദി മുതൽ അനന്തത വരെയുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം. എന്നാൽ അത് ഇന്ന് നമ്മളിൽ അനുഭവിക്കുന്ന അവസ്ഥയ്ക്കാണ് അതീന്ദ്രിയാവസ്ഥ. അതാണ് അതീന്ദ്രിയാവസ്ഥ.
വ്യവസ്ഥാനുസൃതമായ ധ്യാനത്തെക്കാൾ വിശുദ്ധ ലിഖിതത്തിൻ്റെയും ആരാധനക്രമത്തിൻ്റെയും പ്രാർത്ഥനാപൂർവമായ സാംശീകരണത്തിലൂടെയാണ് ഈ അവസ്ഥയിൽ എത്തിച്ചേരുക. അസിമിലേഷൻ. അപ്പൊ നമുക്ക് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള റിട്രീറ്റുകളുണ്ട്. ഈ ഇന്ന് ഇത്ര ദിവസം ഇന്ന ധ്യാനം ചെയ്യണം, ഇന്ന മാതിരി ധ്യാനിക്കണം, ഇന്ന മാതിരി മെഡിറ്റേറ്റ് ചെയ്യണം, ഇന്ന മാതിരി ഇരിക്കണം, ഇന്ന മാതിരി പ്രാർത്ഥിക്കണം, അങ്ങനെയൊക്കെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ധ്യാനത്തെക്കാളും ഇവിടെ വിശുദ്ധ ലിഖിതത്തിൻ്റെയും ആരാധനക്രമത്തിൻ്റെയും പ്രാർത്ഥനാപൂർവമായ സാംശീകരണത്തിലൂടെയാണ് ഈ അവസ്ഥയിൽ എത്തിച്ചേരുക. വിശുദ്ധ ലിഖിതത്തിൻ്റെയും ആരാധനക്രമത്തിൻ്റെയും ഉദാഹരണത്തിന് ഈശോ പറഞ്ഞു, ഞാനാകുന്നു പുനരുത്ഥാനവും ജീവനും. വിശുദ്ധ ലിഖിതം, ഞാനാകുന്നു പുനരുത്ഥാനവും ജീവനും. ആരാധനക്രമത്തിൽ അതേ ഭാഗത്തെ ഇതുപോലെ പറയുന്നു, കർത്താവേ അന്ന് സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവരും ആത്മാക്കളെ രക്ഷിക്കുന്നവരും ജീവനെ നിത്യം പരിപാലിക്കുന്നവരുമാണ്. നർത്തുന്നു നിത്യമഹോന്നതമം ഉത്ഥാനം നീ അരുളുന്നു, അക്ഷയം അവനുടെ ആത്മാവിൽ ഉത്തമരക്ഷയുമേകുന്നു. മർത്യന്റെ ചീർണിച്ച അവസ്ഥയെ കർത്താവ് ഉയർത്തെഴുന്നേൽപ്പിച്ച് ആ ഉയർപ്പ് അന്ത്യദിനത്തിൽ ലോകവ്യാപകമായി സകലരെയും ഉയർപ്പിക്കുന്ന ആ കർത്താവ് ഇന്ന് ഇതാ നമ്മോട് കൂടെ. സ്വർഗരാജ്യത്തിലുള്ള വിശ്വാസത്തോടെ കർത്താവ് യിസോമിശിഹായുടെ ശരീരം ഭക്ഷിക്കുവാനും തിരുരക്തം പാനം ചെയ്യുവാനും തിരുസഭ നിങ്ങളെ ക്ഷണിക്കുന്നു. ഈ ദിവസങ്ങളിൽ ആരാധനക്രമമനുസരിച്ച് ഉയർപ്പുകാലത്തെ പ്രാർത്ഥന ഇങ്ങനെയാണ്. വിശുദ്ധകുർബാന സ്വീകരണത്തിന് മുമ്പ് ഉയർപ്പുകാലത്തെ പ്രാർത്ഥന, പേജ് നമ്പർ 223 ഈ കുർബാന പുസ്തകത്തിൽ. സഹോദരരെ, മനസ്സാക്ഷിയുടെ നൈർമല്യത്തോടും വിശുദ്ധമായ ചിന്തകളോടും കൂടി പാപമോചനത്തിനായി കാരുണ്യപൂർവം നൽകപ്പെട്ടിരിക്കുന്ന ജീവദായകമായ ഈ തീക്കട്ടയെ നമുക്ക് സമീപിക്കാം. ഉണ്ടോ തീക്കട്ട? ഇത് തന്നെയാണ് സീറോ മലങ്കര സഭയിലും പറയുന്നത്. സീറോ മലങ്കരയിൽ കുർബാന സ്വീകരണത്തിന് മുമ്പ് പ്രാർത്ഥിക്കുന്നത് ഇത് തന്നെയാണ്. കർത്താവ് യിസോമിശിഹായുടെ ശരീരവും രക്തവുമാകുന്ന തീക്കട്ട ഈ വിശ്വാസിക്ക് നിത്യജീവൻ പകരട്ടെ. അപ്പോൾ ഈ ആ തീക്കട്ട എന്ന് പറയുന്നത് വചനമാണ്, വിശുദ്ധ ലിഖിതത്തിലുള്ളതാണ്. ആ തീക്കട്ട എന്ന് പറയുന്നത് യെശയ്യ 6-ാം അധ്യായത്തിൽ 6-ാമത്തെ വചനമാണ്. സെറാഫുക്കളിൽ ഒന്ന് കുടിൽ കൊണ്ട് ബലിവേദിയിൽ നിന്നും അൾത്താരയിൽ നിന്നും ഒരു തീക്കട്ടയെടുത്ത് അവൻ്റെ അധരത്തിൽ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിന്നെ ശുദ്ധീകരിച്ചിരിക്കുന്നു. അപ്പോൾ കിഴക്കൻ സഭകളിലെ ആരാധനയിൽ ദൈവത്തെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നതിൻ്റെ പരമകാഷ്ഠയിലെത്തുമ്പോൾ കാണുന്നത് അവിടുത്തെ സമ്പൂർണമായ അതീന്ദ്രിയ അവസ്ഥയാണ്, ട്രാൻസെൻഡൻസ്. വ്യവസ്ഥാനുസൃതമായ ധ്യാനത്തെക്കാൾ വിശുദ്ധ ലിഖിതത്തിൻ്റെയും ആരാധനക്രമത്തിൻ്റെയും പ്രാർത്ഥനാപൂർവമായ സാംശീകരണത്തിലൂടെയാണ് ഈ അവസ്ഥയിൽ എത്തിച്ചേരുക. അതാണ് കൊടിൽ കൊണ്ട് എടുത്ത ഒരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അപ്പോൾ ഇവിടെ ഇതാണ് നമ്മളുടെ കിഴക്കൻ സഭകളുടെ പ്രത്യേകത. ആ കിഴക്കൻ സഭകളുടെ പ്രാർത്ഥനകളിൽ അടങ്ങിയിരിക്കുന്ന
അതീന്ദ്രിയ അവസ്ഥ. അത് ആരാധനക്രമത്തിൻ്റെയും വിശുദ്ധ ലിഖിതത്തിൻ്റെയും പ്രാർത്ഥനാപൂർവമായ സാംശീകരണത്തിലൂടെയാണ് ഈ അവസ്ഥയിൽ എത്തിച്ചേരുക. അതുകൊണ്ട് വിശുദ്ധ ബലി അർപ്പണത്തിന് ശേഷം അല്ലെങ്കിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അതിലെ ഓരോ വാക്കുകളും അതിലെ പറയുന്ന തിരുവചനങ്ങളും ആരാധനക്രമത്തിലുള്ള ഗീതങ്ങളും പ്രാർത്ഥനകളും വളരെ ശ്രദ്ധയോടെ സാംശീകരിക്കണം. അങ്ങനെ നമ്മളത് സാംശീകരിക്കുമ്പോൾ ഉദാഹരണത്തിന് ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒറിജിനൽ സ്ക്രിപ്ചർ, അതിൻ്റെ ഒറിജിനൽ തിരുലിഖിതം മനസ്സിലേക്ക് വരണം. ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും ആൽഫായും ഒമേഗായും സർവാധിപനുമായ കർത്താവേ, അങ്ങേക്ക് ആരാധനയും മഹത്വവും ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഇതിങ്ങനെ പ്രാവശ്യം പറഞ്ഞു പറഞ്ഞ് നമ്മൾ അതിൻ്റെ ആ ആന്തരിക ട്രാൻസെൻഡൻസ്, ആ ആന്തരിക അർത്ഥത്തിനെ വിട്ട് കളയരുത്. അതിൻ്റെ വലിയ അനുഭവത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണം. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ ക്ലാസ് വീണ്ടും വീണ്ടും എടുക്കുന്നത് പരിശുദ്ധാത്മാവ് നമ്മൾക്ക് നൽകുന്ന വലിയ ഒരു പ്രചോദനമാണ്. ആ പ്രചോദനത്തിലൂടെ നമ്മൾ കുറച്ച് പേർ ഇത് ഈ അനുഭവത്തിലൂടെ വലിയ അർപ്പിക്കുകയും ഈ അതീന്ദ്രിയ അവസ്ഥയിൽ നമ്മൾ ആയിരിക്കുമ്പോൾ അതിൻ്റെ തരംഗം സഭ മുഴുവനിലും പ്രകാശിക്കും. ഇപ്പം നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞു, എന്തിനു പറയണു ഈ കിഴക്കിൻ്റെ വെളിച്ചം എറണാകുളത്ത് കോടതികളിലും അക്രൈസ്തവരായ ജഡ്ജിമാരിലും പ്രകാശിച്ചിരിക്കുന്നു എന്നപോലെ ഇത് വൈദികരിലും സന്യസ്തരിലും ബിഷപ്പുമാരിലും ഇത് വേണ്ട വിധം പ്രകാശിക്കണം. ഇപ്പം നമ്മൾ സാധാരണക്കാരായ നമ്മളിൽ ഇത് പ്രകാശിക്കുമ്പോൾ അതിലൂടെ വലിയ കാര്യങ്ങൾ നടക്കും. ഞാനൊരു പണ്ട് പറയാറുള്ള ഒരു ഉദാഹരണം പറയാൻ, ഒരു അമ്മമ്മ വേനൽക്കാലത്ത് വൈകുന്നേരത്ത് കൊടയുമായിട്ട് പള്ളിയിലേക്ക് വരുന്നു. കൊട കുത്തി കുത്തി വരുമ്പോൾ പിള്ളേർ പറഞ്ഞു, എന്തിനാ അമ്മ ഈ കൊടയുമായിട്ട് ഇപ്പോൾ പള്ളിയിൽ പോകണം, ഇപ്പോൾ ഇത്രയും നല്ല വേനൽക്കാലത്ത് വൈകുന്നേരത്ത് കൊടയുമായിട്ട്. ആ ഇന്നലെ പള്ളിയിൽ അച്ഛൻ പറഞ്ഞില്ലേ നമുക്ക് കൃഷിക്കാരെ പ്രതി മഴ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് ഇന്നലെ പറഞ്ഞില്ലേ മക്കളെ? അപ്പോഴാണ് പിള്ളേർ കളിയാക്കി, പലരും കളിയാക്കി അമ്മാമ്മേനെ. അമ്മാമ്മ കൊട എടുത്തത് ഇന്നലെ പള്ളിയിലച്ഛൻ പറഞ്ഞില്ലേ നമുക്ക് നാളെ മഴ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അമ്മാമ്മയ്ക്ക് നല്ല വിശ്വാസമായിരുന്നു പള്ളിയിലച്ഛനും നമ്മളെല്ലാവരും കൂടി മഴ ഉണ്ടാകാൻ പ്രാർത്ഥിച്ചാൽ മഴ പെയ്യും. അതുകൊണ്ട് അമ്മാമ്മ കൊടയുമായിട്ട് വന്നു. എന്തിനു പറയണു, പള്ളിയിലെ പ്രാർത്ഥന അവസാനിക്കണേക്ക് മുമ്പ് വലിയ മഴ പെയ്യാൻ തുടങ്ങി. അമ്മാമ്മ മാത്രം കൊടയും പിടിച്ചുകൊണ്ട് വണങ്ങിപ്പോയി, ബാക്കിയുള്ളവരെല്ലാം പള്ളിയിൽ തന്നെ ഇരിപ്പായി. ഒരുപക്ഷെ ആ അമ്മാമ്മ ഒരാളുടെ വിശ്വാസം കൊണ്ടായിരിക്കണം കർത്താവ് അവിടെ മഴ പെയ്യിച്ചത്. ഇതാണ് കോണ്ടംപ്ലേറ്റീവ് പ്രെയറിൻ്റെ പ്രത്യേകത. ഒരാളുടെ വിശ്വാസം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്, എലിയ ഒരാൾ പ്രാർത്ഥിച്ചപ്പോൾ ഭൂമിയിൽ 3.5 വർഷം മഴ പെയ്യുന്നില്ല. വീണ്ടും അവൻ പ്രാർത്ഥിച്ചപ്പോൾ മഴ പെയ്തു ഒരാൾ. അപ്പൊ നമ്മൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് മീഡിയയിലൂടെയും
എല്ലാം ഉള്ള ഒന്ന് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകണം, കൂടുതൽ ആളുകൾ ഉണ്ടാകണം. പക്ഷേ അതല്ല കർത്താവിൻ്റെ. കർത്താവ് നോക്കുന്നത് ആളുകളുടെ നമ്പറല്ല, ആ ശക്തമായ വിശ്വാസം. ശക്തമായ വിശ്വാസമുള്ള ഒരാൾ, ശക്തമായ വിശ്വാസമുള്ള ഒരാൾ, അതാണ് കർത്താവ് നോക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വലിയ ഒരു പ്രതീക്ഷയാണ് നമ്മൾ ഈ ക്ലാസ്സിലുള്ള, ഇപ്പോൾ ഓൺലൈൻ ഇപ്പോൾ ലൈവിലുള്ളവരും പിന്നീട് ഓഫ്ലൈനായിട്ട് കേൾക്കുന്നവരുമായ നമ്മൾ 908 ദിവസം ഇത് പഠിച്ച നമ്മൾ, ആ നമ്മുടെ വിശ്വാസത്തിൻ്റെ വലിയ സാന്ദ്രത നമ്മൾ ഈ ഇന്നത്തെ നിങ്ങൾ ആകുലപ്പെടാതെ, നമ്മൾ അല്പം പോലും ആകുലപ്പെടാതെ ഈ പ്രശ്നങ്ങളെല്ലാം നമ്മളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനാണ് കർത്താവ് നൽകിയിരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ ഇത്രയും നമ്മൾ മനസ്സിലാക്കാൻ, ഈ പ്രശ്നം ഉണ്ടായത് കൊണ്ടല്ലേ ഇപ്പോൾ കിഴക്കിൻ്റെ വെളിച്ചം നമ്മൾ പഠിച്ചത്, ഈ കുർബാന പ്രശ്നം ഉണ്ടായത് കൊണ്ടല്ലേ ഈ കിഴക്കിൻ്റെ വെളിച്ചം നമ്മൾ പഠിക്കാനിടയായത്. ഏതോ ഒരു വലിയ ഒരു രഹസ്യങ്ങളാണ് ഇതിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കിഴക്കിൻ്റെ വെളിച്ചം സൂക്ഷ്മ ദർശനം എന്ന ഒരു പുസ്തകം എഴുതണമെന്ന് പറയണം. സ്നേഹമുള്ളവരെ, അപ്പോൾ നമ്മൾ കുറച്ച് പേർ ഈ പറയുന്ന കാര്യങ്ങളിൽ ആഴമായ സാംശീകരണത്തിലൂടെ, പ്രാർത്ഥനാപൂർവമായ സാംശീകരണത്തിലൂടെ ഈ അവസ്ഥയിൽ എത്തിച്ചേരണം. വിശുദ്ധ കുർബാന അർപ്പണത്തിൻ്റെ ഓരോ നിമിഷവും വലിയ പ്രകാശത്തിൻ്റെ പ്രസരണമാണ്. ഉദ്ധിതനായ കർത്താവ് തന്നെ നമ്മളിൽ വസിച്ചുകൊണ്ട് നമ്മുടെ ആത്മാവിനെ ആ നിത്യമായ ആശ്ലേഷത്തിൽ അവിടുത്തെ ആനന്ദാതിരേകം കൊണ്ട് പുളകിതമാക്കുന്നു. ആ അനുഭവത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണം. വഴിവിൻ അതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്നത്, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പിതാവ് പരിശുദ്ധ റൂഹായുടെ ആനന്ദത്തിൽ സ്നേഹദൈവം എന്ന നിലയിൽ തന്നെ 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 വെളിപ്പെടുത്തുന്നതിൽ നിന്ന് ഒരിക്കലും വിരമിക്കുന്നില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പിതാവ് പരിശുദ്ധ റൂഹായുടെ ആനന്ദത്തിൽ സ്നേഹദൈവം, ഗോഡ് ലവ് in the humble acceptance of the creature's limits before the infinite transcendence of God, who never ceases to reveal himself as God love, the Father of our Lord Jesus Christ, in the joy of the Holy Spirit. ഇവിടെ പറയുന്നത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പിതാവ് പരിശുദ്ധ റൂഹായുടെ ആനന്ദത്തിൽ സ്നേഹദൈവം എന്ന നിലയിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിൽ നിന്ന് ഒരിക്കലും വിരമിക്കുന്നില്ല. ഇങ്ങനെയുള്ള ഒരു ദൈവത്തിൻ്റെ അനന്തമായ സർവാതിശായിത്വത്തിൻ്റെ മുമ്പിൽ, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ പറയുന്നത്, ദ അബ്സല്യൂട്ട് ട്രാൻസെൻഡൻസ്, അതീന്ദ്രിയാവസ്ഥയും ഇവിടെ പറയുന്ന ഈ ഇൻഫിനിറ്റ് ട്രാൻസെൻഡൻസ്, അനന്തമായ സർവാതിശായിത്വത്തിൻ്റെ മുമ്പിൽ സൃഷ്ടിയുടെ പരിമിതികളെ വിനയപൂർവം അംഗീകരിക്കുന്നതിലാണ് കിഴക്കൻ സഭകൾ ഇഷ്ടപ്പെടുന്നതും മിശിഹായിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും തുടർന്നും പ്രദാനം ചെയ്യുന്നതുമായ പ്രാർത്ഥനയുടെ മനോഭാവം. ദൈവശാസ്ത്ര രീതിയും പ്രകാശിതമാക്കുന്നതായി ഞാൻ കാണുന്നത്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ മനോഭാവത്തിലുണ്ടാകേണ്ട വലിയ ഒരു വ്യത്യാസമാണിത്. നമ്മളിപ്പോൾ ഇത്ര കൊന്ത ചെല്ലണു, ഇത്ര വിശ്വാസപ്രമാണം ചെല്ലണു, ഇത്ര കുർബാന കാണണു, അതൊന്നും അല്ല. അതിനേക്കാൾ ഉപരി ഈ സ്നേഹദൈവം, ഈ സ്നേഹക്കട്ട,
ഈ തീക്കട്ട, ആ തീക്കട്ട തൻ്റെ സ്നേഹത്തെ പരിശുദ്ധ റുഹായുടെ ആനന്ദത്തിൽ നമ്മളിൽ വെളിപ്പെടുത്തുന്നതിൽ നിന്നൊരിക്കലും വിരമിക്കുന്നില്ല. നമ്മൾ നോക്കുമ്പോൾ ദേ അവരുടെ പ്രാർത്ഥന ഇതിനേക്കാൾ നല്ലതാണ്, നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചു നോക്കിയാലോ. അങ്ങനെയല്ല, നമ്മൾ ഓരോ വ്യക്തിയും കർത്താവ് പ്രത്യേകമായി വിളിക്കുകയും പ്രത്യേകമായി അഭിഷേകം ചെയ്യുകയും പ്രത്യേകമായി നമ്മളിൽ ലയിച്ചു ചേരുകയും ചെയ്തിരിക്കുന്ന ആ നിത്യമായ ആശ്ലേഷത്തിലായിക്കൊണ്ട് ആരാധനാത്മകമായ നിശബ്ദതയിൽ ആ ദൈവത്തിൻ്റെ അനന്തമായ സർവാധിസ്വായിത്വത്തിൻ്റെ മുമ്പിൽ സൃഷ്ടിയുടെ പരിമിതികളെ വിനയപൂർവ്വം അംഗീകരിക്കണം. അതാണ്, നമ്മൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്. കർത്താവേ, ഞാൻ പാപിയാണ്, ഞാൻ പാപിയാണ്. എന്നാൽ അടുത്ത് നമ്മൾ മനസ്സിലാക്കണം, കർത്താവ് പറയുകയാണ്, നീ പാപിയാണെങ്കിലും നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. അതാണ് ഈശോയുടെ ഉപമകളിൽ ഒന്ന് പരിസയുടെയും ചുങ്കക്കാരൻ്റെയും ഉപമ. ചുങ്കക്കാരൻ ദൈവത്തിലേക്ക് തല ഉയർത്താൻ പോലും കഴിയാതെ വളരെ എളിമയോടെ നെഞ്ചത്തടിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. അത്രയുള്ള എൻ്റെ പ്രാർത്ഥന. നിങ്ങൾ അവിടെ എഴുതിയിരിക്കുകയാണ്, ആ ഫരിസേയനേക്കാൾ കൂടുതൽ നീതീകരിക്കപ്പെട്ടവനായി അവൻ പോയി. വരുവിൻ, നമുക്ക് ഇവിടെ നിർത്താം. നമ്മൾ നാളെ ഇതിനെ തുടരും. നമ്മൾ പ്രാർത്ഥനയിലായിരിക്കണം. വളരെ വലിയ പദ്ധതിയാണ് അവിടെ. ഒരു ഡയസിസിൻ്റെ മുഴുവൻ, ചാന്ത ഡയസിസിൻ്റെ മുഴുവൻ ബിഷപ്പും വൈദികരും സന്യസ്തരും വേണ്ടിയുള്ള എവാഞ്ചലൈസേഷൻ വർക്ക്ഷോപ്പ് സെമിനാരിയൻസിനും അൽമായർക്കും, പിന്നെ അവിടെയുള്ള വിൻസെൻഷ്യൻ ധ്യാന കേന്ദ്രത്തിൽ ഒരു ധ്യാനവും. പ്രൈസ് ദ ലോർഡ്. വരുവിൻ, നമുക്ക് നന്ദിയോടെ ഓർക്കാം. ആമേൻ, ആമേൻ, ആമേൻ. എല്ലാവർക്കും നന്ദി. ഗോഡ് ബ്ലെസ് യു. ബൈ ബൈ.